ഹലോ, ഹായ്, സുഖാണല്ലോ എല്ലാവർക്കും? അപ്പോൾ എനിക്കും മിന്നുവാണ്. മിന്നുവിനും പിന്നെ നിങ്ങളെ കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമുണ്ട്. മിന്നു കുട്ടു എങ്ങോട്ട്? കുട്ടു ഒരു കല്യാണത്തിന് പോയിരിക്കുകയാണ്. ആരുടെ കല്യാണം? അവൻ്റെ മാമൻ്റെ മോളെ കല്യാണത്തിന് പോയിരിക്കുകയാണ്. കുട്ടു പോയി നല്ല പായസമൊക്കെ വെച്ച് കഴിക്കുമ്പോൾ മിന്നു ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. അവൻ കൊണ്ടുവരുന്നു. അപ്പോൾ കുട്ടു നല്ല കൂട്ടുകാരനാണ് മിന്നുവിൻ്റെ. കുട്ടു മിന്നുവിന് പായസമൊക്കെ കൊണ്ടുകൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷം. അപ്പോൾ ഇന്ന് എൻ്റെ ഒപ്പം മിന്നു ഉണ്ട്. മിന്നുവിനും എനിക്കും നിങ്ങളെ കാണാൻ കഴിഞ്ഞുള്ള സ്നേഹം അറിയിക്കുകയാണ്. നമ്മളിന്ന് പുതിയ പാഠം പഠിക്കാൻ പോവുകയാണ്. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 23 മുതൽ 27 വരെയുള്ള വാക്യത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് പുതിയ പാഠം പഠിക്കുന്നത്. അപ്പോൾ യേശു കർത്താവിൻ്റെ ശിഷ്യന്മാർ എത്ര പേരുണ്ടായിരുന്നു കുട്ടി? ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. പിന്നെ എത്ര ശിഷ്യന്മാരുണ്ടെന്ന് മിന്നുവിന് ഇതുവരെ അറിയില്ലേ? മറന്നുപോയെന്നാ മിന്നു പറയണം. മിന്നു ഒന്ന് ആലോചിച്ച് നോക്ക്. 12. അപ്പം മിന്നുവിന് ഓർമ്മയുണ്ട്. മിന്നു ഓർമ്മിച്ചെടുത്ത് കഴിഞ്ഞാൽ മിടിക്കുകയാണ്. 12 ശിഷ്യന്മാരും പിന്നെ യേശു കർത്താവും കൂടെ ഇങ്ങനെ കടലിൽ കൂടെ ഇങ്ങനെ ഒരു വള്ളത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ കാറ്റും കോളും ഒക്കെ വന്നിട്ട് തിരമാലകളൊക്കെ ഇങ്ങനെ ആഞ്ഞടിക്കാൻ തുടങ്ങി. വളരെ കഷ്ടമായി. എന്ത് സംഭവിക്കുന്നു അങ്ങോട്ട് ആലോചിച്ച് നോക്കുക, അപ്പോഴും മനസ്സിലാവും. വെള്ളത്തിൽ വെള്ളം കയറും. അപ്പോൾ അത് മിന്നുവിന് അറിയാം. അതുകൊണ്ടാണ് മിന്നു ഇങ്ങനെ കഷ്ടമായില്ലെന്ന് ചോദിച്ചു. അപ്പോൾ വെള്ളത്തിൽ ഇങ്ങനെ വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ തിരമാലകളൊക്കെ അടിച്ച് വെള്ളം ഇങ്ങനെ മറിഞ്ഞാൽ എന്ത് സംഭവിക്കും? യേശു ശിഷ്യന്മാരും വെള്ളത്തിൽ വീഴും. പക്ഷേ മിന്നു, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. വെള്ളത്തിൽ ആരാണ് കൂടെ ഉള്ളത് ശിഷ്യന്മാരോടൊപ്പം? യേശുപ്പച്ച ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ ഒന്നും സംഭവിക്കില്ല കേട്ടോ. പക്ഷേ യേശുപ്പച്ച ഒരു കാര്യമുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് യേശുപ്പച്ച നല്ല ഉറക്കത്തിലായിരുന്നു. ഈ കടലിലൂടെ ഇങ്ങനെ വെള്ളം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ യേശുപ്പച്ച നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ശിഷ്യന്മാരാണ് ഇങ്ങനെ ഈ കാറ്റും മഴയും ഈ കോളൊക്കെ കണ്ടിട്ട് തിരമാലകളൊക്കെ കണ്ടിട്ട് പേടിച്ച് നിലവിളിച്ചിട്ട് അവർ യേശുപ്പച്ചനെ വിളിച്ചുണർത്തി. അപ്പോൾ യേശു കർത്താവിനെ ശിഷ്യന്മാർ വിളിച്ചുണർത്തിയിട്ട് യേശു കർത്താവിനോട് ശിഷ്യന്മാർ പറയാണ്, ഞങ്ങളിങ്ങനെ നശിച്ചു പോകുന്നത് നിനക്ക് വിചാരമില്ലയോ കർത്താവേ? ഞങ്ങളെ ഈ പ്രയാസത്തിൽ നിന്ന് രക്ഷിച്ചാലോ എന്ന് ഇങ്ങനെ ഉറക്കെ വിളിച്ചു യേശുവിനോട് പറയുകയുണ്ടായി. അപ്പോൾ യേശുപ്പച്ച ഉണർന്നിട്ട് വളരെ ദേഷ്യമൊക്കെ തോന്നി. ഇവരുടെ ഈ അവസ്ഥ കണ്ടിട്ട് സങ്കടവും തോന്നി, ദേഷ്യമൊക്കെ തോന്നി. എന്നിട്ട് യേശുപ്പച്ചൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുന്നതിന്, പേടിത്തൊണ്ടന്മാരാകുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. ഇങ്ങനെ എന്തിനാ പേടിക്കണമെന്ന് ചോദിച്ചു. യേശു അങ്ങനെ പറഞ്ഞിട്ട് യേശു കൈ ഇങ്ങനെ ഉയർത്തി കാറ്റിനോടും കടലിനോടും ഇങ്ങനെ അടങ്ങാനായിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്ത് സംഭവിച്ചു? കാറ്റും കടലും ഒക്കെ ഇങ്ങനെ ശാന്തമായ ഒരു അന്തരീക്ഷമൊക്കെ വന്നു. അവിടുത്തെ പ്രയാസങ്ങളൊക്കെ അങ്ങ് മാറിപ്പോയി. യേശു കൈ ഉയർത്തിയപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം അങ്ങ് മാറി. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. യേശു കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ ഏത് തടസ്സങ്ങളും മാറിപ്പോവും. നമ്മോടൊപ്പം യേശു ഉണ്ടായിരിക്കണം. യേശുവിന് നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും സ്ഥാനം ഉണ്ടായിരിക്കണം. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, യേശു കൂടെ ഉണ്ടായിരുന്നിട്ടും കൂടെ ഈ ശിഷ്യന്മാരെന്ത് ചെയ്തു? പേടിച്ചുപോയി. അതാണ് പേടിച്ചുപോയി. അപ്പോൾ യേശു കൂടെ ഉണ്ടെന്നവർ എന്ത് ചെയ്തു? മറന്നുപോയി. യേശു കൂടെ ഉണ്ടെന്ന് മറന്നുപോയത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ അവരിങ്ങനെ പേടിക്കാൻ കാരണം. നമ്മളിങ്ങനെ പേടിക്കരുത്. നമ്മൾ യേശുവിൻ്റെ മക്കളാണ്. ഈ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വരും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്? ഭയക്കരുത്, അല്ലേ? നമ്മൾ പേടിക്കരുത്. യേശുവിനോട് പറയുക, യേശു പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരുന്നവനാണ്, അല്ലേ? നമ്മൾ കേൾക്കാൻ പോകുന്ന ചോദ്യം ഇതാണ്. യേശു ഉണർന്നിട്ട് ഈ ശിഷ്യന്മാരെ ഒരു പേര് പറഞ്ഞു വിളിച്ചു. എന്ത് പറഞ്ഞാണ് യേശു ശിഷ്യന്മാരെ വിളിച്ചത്? കാറ്റും കടലും കണ്ട് പേടിച്ചപ്പോഴത്തേക്കും യേശുവിനെ വിളിച്ചു നടത്തിയപ്പോൾ യേശു ഉണർന്നിട്ട് ശിഷ്യന്മാരെ വിളിച്ചത് എങ്ങനെയായിരുന്നു? അതാണ് ചോദ്യം. അപ്പോൾ ശരിയായ ഉത്തരം ഈ ഭാഗത്തിൽ നിന്ന് നിങ്ങൾ കണ്ടെത്തുക, പെട്ടെന്ന് എഴുതി അറിയിക്കുക. നല്ല സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും കാണും. ശരി ഉത്തരം അയക്കുന്നവർക്കുള്ള സമ്മാനവുമായി നമ്മൾ വീണ്ടും കാണുന്നതുവരെ ഓക്കെ, ബൈ ബൈ.